ആരെ വേണമെങ്കിലും പോയി കണ്ടോട്ടെ, ഭാസുരന്റെ ഭാര്യ എനിക്കൊപ്പം ജീവിക്കില്ലെന്ന് ഉറപ്പുവരുത്തിക്കോട്ടെ. അത് അത് മാത്രമല്ലടാ മോജിതയുടെ പ്രശ്നം. കാക്കിയിട്ട സ്ഥിതിക്ക് കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ജോലിക്ക് തടസ്സമാണെന്ന് ആ കുട്ടിക്ക് തോന്നി തുടങ്ങി. അങ്ങനെയുള്ളപ്പോ ഇനി അവളുടെ മനസ്സ് മാറ്റാൻ ബുദ്ധിമുട്ടാ. വേദനിച്ചിട്ട് കാര്യമില്ല, വെറും വേദനയില്ല, ചങ്ക പറഞ്ഞു പോകുന്ന അവസ്ഥ. എന്തെങ്കിലും സാധ്യത ഉണ്ടോ അച്ഛാ? ജീവിക്കാനുള്ള കൊതിയുണ്ടോ? ദിവസങ്ങൾ പോകും തോറും മോചിതയുടെ ഈ പെരുമാറ്റം കാരണം ഒന്നിനൊരു താല്പര്യം തോന്നില്ല. ഈ ജീവിതത്തിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് പോലും തോന്നിപ്പോവാ. ഇടയ്ക്ക് ഓട്ടോ ഓടിക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കാതെ പായുന്നുണ്ട്. പാഞ്ഞു കയറട്ടെ അച്ഛാ, തീരട്ടെ. എന്തിനാ അവൾ എനിക്ക് കരള് ദാനം തന്നത്? എന്നെ മരണത്തിൽ നിന്ന് രക്ഷ എന്തിനാ? ഇങ്ങനെ കൊല്ലാനാണോ? ചോദിക്കണമെന്നല്ല എനിക്ക് അവളോട്. നട, ഒരു ഗ്ലാസ് മദ്യം അത്രയും മതി ദാനം തന്ന ഈ കരള് തീരാൻ. അച്ഛനെ കൊണ്ട് പറഞ്ഞേക്ക്. കണ്ടത് അവനെ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നില്ല. കോട്ടയത്തിനടുത്ത് പാമ്പാടിയിൽ വെച്ചാ കണ്ടത്. അവൻ ക്ലീൻ ഷേവ് ചെയ്തായി എങ്ങനെ ഇരിക്കുമോ അങ്ങനെ ഉണ്ടായിരുന്നു. ഇതിപ്പോ അവനെ കണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അവനെ പോലെ വേറെ ആരെങ്കിലും ആയാലും മതിയല്ലോ. അവന്റെ ബോഡി കാണാത്തത് ഒരു പ്രശ്നം തന്നെയല്ലരാ. ഒരിക്കൽ നിങ്ങൾ അവൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടാണല്ലോ, എന്നിട്ടും അവൻ ഉയർത്തെഴുന്നേറ്റു, അത് മറക്കരുത്. അവൻ ജീവനോടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ? ആ, അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച ഒരാള് മുന്നൽ വന്ന് പെടുമ്പോ അത് വന്ന് പറയണമല്ലോ. മറ്റുള്ളവരോടൊക്കെ പറഞ്ഞാൽ ഇതൊരു ഷോക്കായിരിക്കും. അവൻ ജീവിച്ചിരിക്കുന്നു എന്ന വാർത്ത എല്ലാവർക്കും ഞെട്ടലുണ്ടാക്കുന്നതാ. എന്നാൽ അതിന് സാധ്യതയില്ല ഡോക്ടറെ. ആ, ഞാൻ തർക്കിക്കുന്നില്ല. പിന്നെ വേഷം മാറാൻ മിടുക്കനാണെന്ന് അറിയാമല്ലോ, അതവൻ തെളിയിച്ചതുമാണല്ലോ. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞത് എല്ലാവരോടും. ക്ലീൻ ഷേവ് ആക്കണോടാ? ആ, ആ ഡോക്ടർ ഒന്ന് കണ്ടു. ഇനി പെട്ടെന്ന് ആരും തിരിച്ചറിയാൻ പാടില്ല. അല്ലെങ്കിൽ നിനക്കതാ നല്ലത്. ചില ഹിന്ദി നടന്മാരുടെ ലുക്ക് ഉണ്ട്, പഴയ റഹ്മാനെ പോലെ ഉണ്ട്. വേഷങ്ങൾ ഇനി പലതും മാറണോടോ? വേഷങ്ങൾ ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ. ആ, ആ പാട്ട് പോലെ തന്നെയാണോ എന്റെ ജീവിതവും? അതിനേക്കാളും മോളില്ല. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതുകൊണ്ട് തന്നെയാടാ നിന്നെ എല്ലാ പെൺകുട്ടികളും പ്രേമിക്കുന്നത്. ഓ, ഇതുപോലൊരു മാന്യനില്ല. ഏത് തലയെടുപ്പുള്ള പെണ്ണും നിന്നെ കണ്ട തല താഴ്ത്തിയിരിക്കും. എത്രയും പെട്ടെന്ന് കാവേരിയെ കരവലയത്തിലാക്കണം, എന്നിട്ട് അവളെ കൊണ്ട് പറക്കണം. അതേ പറക്കുമ്പോഴേ ദേ നോക്കേ, നിന്റെ വാലും എന്നെ കൂടി കെട്ടണേ. നിന്നെ ഞാൻ കൊല്ലുവടാ ഇവിടെ ഒന്ന് ഉറച്ചു കഴിഞ്ഞ.
അത് പറഞ്ഞപ്പോ നീ എന്താ ഇത്ര പേരത്തെ ആലോചിക്കണേ? അല്ല, എനിക്കൊപ്പം നിന്നല്ലേ താൻ. അതുകൊണ്ട് തന്റെ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരും. നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലടോ, മുന്നില് നല്ലൊരു ജീവിതമുണ്ട്. അത് മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ എല്ലാം കയ്യിൽ വരും. നീ പടം വഹിച്ചോ, പടത്തലവനായിട്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. ഓക്കെ, പടത്തലവൻ. എന്റെ ഇത് കടുപ്പം പോരല്ലേ ചേട്ടാ, മാറ്റി തരാം ചേട്ടാ. ആ ഇനിയിപ്പോ ഇത് മതി. നാടകക്കാരനാണല്ലേ? അല്ല, നാടകക്കാരെ ഇതുപോലെ കടുപ്പം വേണമെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ചേട്ട നാടക വണ്ടിയിൽ വന്നിറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എടോ, ഞാൻ നാടകക്കാരനല്ല, ആ ടി എസ്റ്റേറ്റിന്റെ മാനേജരാ. ഓ ആ ആ ചേട്ടാ, കടുപ്പം കുറച്ചൊരു വിത്തട്ട് ചായ കൂടി. എന്താ അപ്പൊ ചായ അങ്ങ് ഇഷ്ടപ്പെട്ടല്ലേ? ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ ഒരു നല്ല ചായ തരാൻ പറഞ്ഞത്. ആശാനെ, ഒരു നല്ല ചായ കടിച്ചേ. ആ അടി. ലിഫ്റ്റ് അടിക്കാൻ ഒരു വണ്ടി കാണുന്നില്ല. നമ്പറടാ. അയ്യോ, അതെ, ഒന്ന് നടക്കാനിറങ്ങിയതാ, കാലിനൊരു പിടുത്തം. ബുദ്ധിമുട്ടില്ലെങ്കിൽ അടുത്ത കവലയിലോ താക്കോ. കേറിക്കോ. താങ്കോ. അമ്മച്ചി പോം. ആ പോവാ. പിടിച്ചിരുന്നോ? പിടിച്ചു. അല്ല, ഇവിടം വരെ ഉള്ള. അല്ലടാ, പരലോകത്തൂരുണ്ട്. പരലോകോ? അയ്യോ, എന്താ ഇവിടെ ആരക്കണാണ്? താടകം കളിക്കാൻ വന്നതാ. ആ, അത് മനസ്സിലായി. കൂടെ ഉള്ള ആർട്ടിസ്റ്റ് എവിടെടാ? കൂടെ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടാ. അടിക്കരുത്, അടിക്കരുത്. അവരല്ല, ഒരൊറ്റ ആർട്ടിസ്റ്റ്. അവൻ എവിടെയാണെന്ന് എനിക്ക് അറിയണം. അണ്ണ, അണ്ണൻ ആരുടെ കാര്യമായി പറയണത്? അവൻ ജീവിച്ചിരിപ്പില്ലേ? എല്ലാവരും മരിച്ചെന്ന് വിശ്വസിക്കുന്നവൻ. അവൻ ഈ പരിസരത്തില്ല. അയ്യോ, എനിക്കറിയത്തില്ല. നിനക്ക് എവിടെയാണ് നാടകം? പതർന്നത് ചിങ്ങവനം. അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പലരും പറഞ്ഞു. അത് ഈ സ്ഥലത്ത്. എനിക്കറിയത്തില്ല. ഞാൻ നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്. അണ്ണ, എന്നാ ജംഗ്ഷൻ വരെ ഇറക്കോ. അയ്യോ, ചില ഇപ്പൊ ഇവിടുന്ന് ചായ കുടിച്ചിട്ടൊരു താടിക്കാരൻ പോയില്ലേ, അയാൾ അറിയോ? മുമ്പ് കണ്ടിട്ടുണ്ട്. അതുപോലൊരു നാടകക്കാരൻ ഉണ്ടായിരുന്നു. അത് ഇയാളല്ലെന്നാ പറയുന്നത്. അപ്പൊ നാടകക്കാരല്ലെന്ന് പറഞ്ഞോ? ആ, ഇവിടെ എസ്റ്റേറ്റിൽ എന്തോ ജോലിക്ക് വന്നാണെന്ന്. അവന്റെ ഒപ്പം വേറൊരു ചെറുപ്പക്കാരി ഇവിടെ വന്നിട്ടുണ്ടോ? വന്നതായിട്ട് ഓർമ്മയില്ല. ശരി. അറിയാവുന്ന ആരെയും കണ്ടു കഴിഞ്ഞാൽ അപകടമാണത്. ഇവിടേക്ക് ആരും ഒന്നും വരത്തില്ലെന്നേ? എന്നൊന്നും പറയാൻ പറ്റൂല. ഞാൻ തന്നെ തമ്പുരാനെ തേടി പിടിച്ചു ഇവിടെ വന്നില്ലേ, അതുപോലെ മറ്റുള്ളവരും വരും. പുറത്തേക്ക് പോകുന്ന ശക്തി മടങ്ങി വന്നിട്ടേ വന്നെന്ന് പറയാൻ പറ്റൂ. അങ്ങനെയൊന്നും പറയാതെ അങ്കിളെ,
ഇവിടെ താമസിക്കുമ്പോ ശക്തിയേട്ടൻ ഒന്നും വരാൻ പാടില്ല. ഒന്ന് വിളിച്ചു പറയ, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ. ആ വിളിക്കാം. ഞാൻ പോയ റൂട്ടിലാണ് അവൻ പോയി ഞാൻ പിടിച്ചു തന്നെ. എന്റെ ശരത്തെ നീ എന്തിനാടാ പുറത്തേക്ക് പോയത്? നിന്നെ തേടി ഒരുത്തരവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നെ വഴിയിലിട്ട് പിടിച്ചായിരുന്നു. അവൻ തന്നെ ആ നരൻ. നീ ജീവനോട് ഉണ്ടോന്ന് ചോദിച്ചു. അവൻ എന്തോ അറിഞ്ഞിട്ടുണ്ട്, നിന്നെ തേടി നടക്കാണ്. ഹലോ ഹലോ ഹലോ. അനാവശ്യമായിട്ട് തന്നോട് പുറത്തു പോകുന്ന പറഞ്ഞതാ. തന്നെ തിരക്കി തന്റെ പിന്നാലെ ഞാൻ വന്നത്. അത് എനിയായി എന്നെ അവൻ കണ്ടു. എടാ പ്രശ്നമായ, അവൻ എന്നെ മിന്നായം പോലെ കണ്ടുള്ളൂ. എന്നെ ശരിക്കും ആ അതാ കുഴപ്പമായത്. ചെന്ന് ഓരോരുത്തമാരുടെ വായിലോട്ട് ചാടി കൊടുത്തോളൂ. അപ്പൊ നീ പോയി ചാടിയതാ? അതും തന്റെ പിന്നാലെ വന്നോണ്ടല്ലേ. എന്തേലും കഴിച്ച് ഇവിടെ തന്നെ ഇരിക്കേണ്ടതിന് പകരം രണ്ടാം പോയിരിക്കുന്നു. എടാ നീ ക്ലീൻഷേവായതുകൊണ്ട് അത്ര പെട്ടെന്ന് തിരിച്ചറിയില്ലടാ. അതെ, എന്റെ നിഴലിനെ പോലെ അവർക്കൊക്കെ തിരിച്ചറിയാം. ആ ഡോക്ടറെ കഴിഞ്ഞ ദിവസം കണ്ടതേ ഉള്ളൂ. അതിന്റെ പിന്നാലെ ദൈപ്പ ഇവനും കണ്ടു. മറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു, ജീവിക്കാൻ പറ്റിയ വിളഭൂമി. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കറിയാം. നാടകം നിർത്തി നിന്റെ കൂടെ കൂടിപ്പോ എന്റെ കഞ്ഞുകൂടി മുട്ടിയില്ല. കൂടുതൽ താൻ പറയല്ലേ, എവിടെ പോയാലും പിന്തുടർന്ന് വരും എന്റെ ശനിയായിട്ട്. എടാ ഞാൻ സർവ്വവ്യാപിയാടാ. സർവ കോപ്പ്. അതെ, പിടിക്കപ്പെടുകയാണെങ്കിലേ ഗാന്ധാരത്തിൽ കയറി ഉള്ളതൊക്കെ അടിച്ചു മാറ്റി മുങ്ങിയാല. അങ്ങനെ നക്കാപ്പിച്ചയും കൊണ്ട് പോകാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാവേരിയുടെ കഴുത്തിൽ മിന്നു കെട്ടണം, പിന്നെ ആരും കടന്നു വരാത്ത ഈ വീട്ടിൽ ജീവിക്കണം. നിന്റേത് രാജയോഗോടാ, എവിടെ പോയാലും നാലു കാലേ വീടുള്ളൂ. ഇവിടെയും ഞാൻ ആരുടെ കണ്ണിൽ പെടാതെ ജീവിച്ചാനെ, താ വന്നില്ലായിരുന്നെങ്കിൽ. എന്നിട്ട് നീ എന്റെ കണ്ണിൽ പെട്ടല്ലോ, അതുപോലെ നീ ഓരോരുത്തരുടെയും കണ്ണിൽ പെടും. അവൻ ഈ പ്രദേശം വിട്ട് ഇനി പോകത്തില്ല, അന്വേഷണം തുടരും. ഇവിടേക്ക് എങ്ങനെ അവൻ കയറി വരോടാ? വന്നല്ലോ ഇതിനു മുമ്പ്. അന്നൊക്കെ ഞാൻ രക്ഷപ്പെടുമായിരുന്നു. ഇനി പക്ഷെ അതല്ല കഥ. അവന്റെ കണ്ണിൽ പൊടിയിട്ടില്ലെങ്കിൽ അവൻ എന്നെ കണ്ടെത്തും. എനിക്ക് മുന്നേ തന്നെ കണ്ടതാ പ്രശ്നമായത്. ദയവ് ചെയ്ത് ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കരുത്. ഓ, ഞാൻ ഇതിനകത്ത് തന്നെയാണ് കൂടിക്കോളാം. സമയത്തിന് എന്തെങ്കിലും തിന്നാനും കുടിക്കാനും തന്നാ മതി. അശേ, നീ ഇങ്ങനെ പേടിക്കാതരാ, നമുക്ക് വരുന്നോട് വെച്ച് കാണാന്. ആ നര പറയ. അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നതാ ശരത്ത്, ഈ മണർകാട് പരിസരത്തും. എന്നിട്ട് നരൻ അവനെ കണ്ടോ?
അവനെ പോലൊരു തന്നെ കണ്ടു. അത് അവൻ തന്നെയാണെന്ന് എന്റെ വിശ്വാസം. എന്ന് മാത്രമല്ല, അത് ബലപ്പെടുത്താൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. അത് ഞാൻ ആ ബീരാനെ ഇവിടെ വെച്ച് കണ്ടിരുന്നു, നാടകാരൻ ദിനകരനെ. അവൻ ഇവിടെ നാടകം കളിക്കാൻ വന്നെന്നാ പറഞ്ഞത്. അവനെ പൊക്കിക്കൊണ്ട് വരണ്ടായിരുന്നു നര. ആ, അത് ഞാൻ തൽക്കാലം വിട്ടതാ. ഇതിനൊരു അവസാനം കണ്ടിട്ടേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ. ആരോട് ഇക്കാര്യമൊന്നും പറയണ്ട, ഇതെല്ലാവരും അറിഞ്ഞ ദോഷ. ഇത് നമ്മൾ രണ്ടാളും കൂടെ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമാണ്. അവൻ മരിച്ചെന്ന് തന്നെ എന്റെ വിശ്വാസം. കാട്ടിക്കൊണ്ട് കളയുമ്പോ ജീവൻ പോലും ഇല്ലായിരുന്നാ ഗൗഡ പറഞ്ഞത്. അങ്ങനെ തന്നെയാണല്ലോ അവനെ റെയിൽവേ ട്രാക്കിൽ ഞാൻ കൊണ്ടുപോയി ഇട്ടത്. എന്നിട്ട് അവൻ ജീവിച്ചു വന്നില്ലേ? ആകെ പ്രശ്നമാണല്ലോ. അവൻ ജീവനോടെ ഇരിക്കുന്നത് പലർക്കും അപകടമാണ്. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളിയിലുള്ള ജോസാറിനും രോഹിണി ചേച്ചിക്കും. ഇന്ന് ഞാൻ ഇവിടെ തന്നെ നിൽക്കുക. അവൻ എന്റെ കണ്ണിപ്പെടാതിരിക്കൂല. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ഞാൻ പാഞ്ഞെത്തും. അപകടത്തിൽപ്പെട്ട് മരണാസന്ന നിലയിൽ കിടന്ന ഒരാളെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അയാളുടെ ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനയാ. പ്രാർത്ഥനയിലൂടെ മാറാത്ത പ്രശ്നങ്ങളില്ലല്ലോ. അതിൽ നിങ്ങളും പങ്കെടുക്കണം. എവിടെ പോയി? ഇത് രണ്ടാമത്തെ തവണയാ അച്ഛൻ കാണാതെ പോകുന്നത്. ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. പുറത്തേക്കോ മറ്റോ പോയി കാണുന്നേ? അല്ല, അതിന് അയാൾക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാറായോ? ആ, ഇനി പിന്നീടൊരിക്കൽ കാണാം. നീ വാ. മരണവുമായി മല്ലിട്ടവൻ മരിക്കാതെ തിരിച്ചു വന്നു. ഇതവൻ തന്നെ ആയിരിക്കോ? അയാളുടെ ഒരു കട്ടൻ. എടാ, ഞാൻ രാവിലെ രണ്ടര അടിച്ചതാ. എന്ത് ചെയ്യാനാ? എനിക്ക് അതില്ലാതെ പറ്റൂല. നിനക്ക് വേണോ? ദേ, എന്റെ കയ്യിൽ ഇത് ഇത്രയും അല്ല, ഇച്ചിരി ഉണ്ട്. ഓ, ആയുർവേദ ചികിത്സക്ക് ശേഷം മദ്യം കഴിക്കാൻ തോന്നിയിട്ടില്ല. നോൺ വെജും കഴിക്കുന്നില്ല. ആ, അതെനിക്കും പാരയായില്ല. എടാ, രാത്രി രണ്ടെണ്ണം വിട്ടിട്ട് രണ്ട് കോഴിക്കാലും കഴിച്ച ആരൊന്നും അറിയാൻ പോണില്ല. ആ, തൽക്കാലം ഒന്നും വേണ്ട, പത്തിയുണ്ട്. അത് മാറാൻ പദ്യം ചൊല്ലിയ മതി. ഓ, തൻ്റെ ഒരു വാണിച്ച തമാശ. എടോ, ഇപ്പോഴും ശരീരത്തിന് വേദനയുണ്ട്. ആ രീതിയിൽ എടുത്തിട്ട് പെരുമാറിയത്. പുറമേ മുറിവൊന്നുമില്ല, എങ്കിലും ഉള്ളിൽ ചതവ് ഇപ്പോഴും ഉണ്ട്. എടാ, ഇത്തിരി കുരുമുളക് ഇട്ട് വെള്ളം ഒഴിക്കാതെ രണ്ടെണ്ണം വീശിയ മതി. എല്ലാ അവയവങ്ങളും നേരാമണ്ണം വരും. ദേ, കണ്ടില്ലേ? അങ്ങനെ പ്രവർത്തിക്കുന്ന അവയവങ്ങൾക്ക് വീണ്ടും ക്ഷതം പറ്റിക്കാനല്ലോ താൻ ഈ ചതി ചെയ്തത്. അവന്റെ മുന്നിൽ ചെന്ന് ചാടി കൊടുത്തത് മനഃപൂർവ്വം അല്ലല്ലടാ. ഈ നേരത്താവുമ്പോ ഞാൻ കരുതിയ അതും ബുള്ളറ്റില്. ഇവിടെ ഓർമ്മ നഷ്ടപ്പെട്ട ഒരുത്തനുണ്ടെന്ന് അവനറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് അവൻ കാണാൻ വന്നപ്പോ ഞാൻ രക്ഷപ്പെട്ടു. എന്നാ ഇനി അവൻ എന്നെ തേടി വരുമ്പോ മുങ്ങിയ അത് സംശയത്തിന് വഴിവെക്കും. അവൻ പിന്നെ എന്നെ കാണാൻ കൂടുതൽ താല്പര്യം കാട്ടും. അത് മാത്രമല്ലടോ, എന്നെ കാണാൻ വരുമ്പോ അവന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടാവും. എന്റെയും തന്റെയും ഫോട്ടോ അവൻ കാണിച്ചു കൊടുത്താ പെട്ടില്ലടോ.
ഇപ്പോഴെങ്ങനെ കാട്ടി കൊടുക്കടാ. സാവകാശം കിട്ടുവാണെങ്കിൽ ഗാന്ധാരിയമ്മയുടെയും കാവേരിയുടെയും കണ്ണ് ഞാൻ കെട്ടും. പിന്നെ എൻ്റെ ഫോട്ടോ കാട്ടിയാൽ പോലും രക്ഷയുണ്ടാവില്ല. ആ രീതിയിൽ ഞാൻ അവരെ തളയ്ക്കും. എന്നാൽ അവിടെ ഒരു തടസ്സം അയാളാ, ആ നാരായണഗൗഡ. അയാളെ ഗാന്ധാരിയമ്മയ്ക്ക് വിശ്വാസമായതുകൊണ്ട് അടവൊന്നും നടക്കില്ല. അയാളങ്ങനെ നിന്നെ കണ്ടാ മതി, രണ്ടായിട്ട് വലിച്ചു കീറത്തേ ഉള്ളൂ. മരിച്ചെന്ന് ഉറപ്പാക്കിയിട്ട് ഇനി പോകത്തുള്ളൂ. അറിയാവളൂ, അതുകൊണ്ട് മരിക്കാതിരിക്കാൻ ശ്രമിക്കും ഞാൻ. അവസരം കിട്ടിയാൽ എന്നെ തേടി നടക്കുന്നവനെ ഒക്കെ കൊല്ലാനും. ഏതായാലും ഇന്നയാളെ കാണണം. മോള് പറഞ്ഞ പോലെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ സംശയത്തിന്റെ ആവശ്യമില്ലല്ലോ. അവൻ രക്ഷപ്പെട്ടെങ്കിൽ കൂടുതൽ കരുത്തനായി മറിഞ്ഞു നിന്ന് ആഞ്ഞടിക്കും. ആളിപ്പോ ഔട്ട് ഹൗസിലുണ്ട്, ആദ്യം നരേട്ടൻ പോയെന്ന് കാണും.